Hello friends, a very warm good morning all of you. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ അടുത്ത പാഠത്തിലേക്ക് നമ്മൾ വരികയാണ്. ആ പാഠത്തിൻ്റെ പേര് ഗിഫ്റ്റ് എന്നാണ്, ദ ഗിഫ്റ്റ് എന്നാണ് ആ പാഠത്തിൻ്റെ പേര്. ആ പാഠത്തിൽ യാത്രകളെപ്പറ്റിയും ആണ് പറയുന്നത്. നമുക്കറിയാം, യാത്ര എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ നല്ല ഫ്രഷ് തോട്ട്സ്, നല്ല ചിന്താഗതികളെപ്പറ്റി, നല്ല ചിന്താഗതികൾ നമുക്ക് തരുന്ന, മനസ്സിനും ശരീരത്തിനും ഉണർവ് തരുന്ന യാത്രകൾ നമുക്ക് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ ഗുണപ്രദമാണ്. ഒരു യാത്രയിലൂടെ നമ്മൾ കടന്നുപോയി, അതൊരു ജീവിതത്തിൻ്റെ സമ്മാനമായിട്ട് മാറുന്നത് എങ്ങനെയാണ് എന്നാണ് മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ട്രാവൽ റൈറ്റർ എന്നറിയപ്പെടുന്ന എസ് കെ പൊറ്റക്കാട് നമുക്ക് ഈ കഥയിലൂടെ പറഞ്ഞു തരുന്നത്. എസ് കെ പൊറ്റക്കാടിനെക്കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം 1913 ജനിക്കുകയും 1982 മരിച്ചു പോവുകയും ചെയ്ത മലയാള സാഹിത്യത്തിലെ ഏറ്റവും നല്ല എഴുത്തുകാരനാണ് അദ്ദേഹം. ട്രാവൽ റൈറ്റിംഗ്സിലൂടെയാണ് കൂടുതലായിട്ടും അറിയപ്പെടുന്നത്, ട്രാവൽ റൈറ്റിംഗ്സിലൂടെ. അദ്ദേഹത്തിൻ്റെ ഓരോ യാത്രാ അനുഭവങ്ങളും മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അദ്ദേഹം ഒരുപാട് നോവലുകളും ഒരുപാട് ചെറുകഥകളും കവിതകളും ട്രാവലോഗ്സ് എന്ന് പറഞ്ഞാൽ യാത്രാ വിവരണങ്ങളും നാടകങ്ങളും എസ്സേസ് ഉപന്യാസങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ട്. 1961 ഒരു തെരുവിൻ്റെ കഥയ്ക്കാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നത്. 1961 ആണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നത്. പിന്നീട് 1980 ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് അദ്ദേഹത്തിന് ജ്ഞാനിപത് അവാർഡ് ലഭിച്ചു. ഹിസ് വർക്ക്സ് ഹാവ് ബീൻ ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ഇംഗ്ലീഷ്, അദ്ദേഹത്തിൻ്റെ കൃതികൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത്, തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇറ്റാലിയൻ, റഷ്യൻ, ജർമ്മൻ, ബിസൈഡ്സ് ദ ഇന്ത്യൻ ലാംഗ്വേജസ് തുടങ്ങിയ ഒട്ടനവധി ഭാഷകളിലോട്ട് അദ്ദേഹത്തിൻ്റെ കൃതികൾ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനം ഒരു ദേശത്തിൻ്റെ കഥ എന്ന് പറയുന്ന നോവൽ നമുക്കൊരു സിനിമയായിട്ട് അപ്പുറപാളികളിൽ കാണുവാനും സാധിച്ചിട്ടുണ്ട്. ഇത്രയും ലോക പ്രശസ്തനായിട്ടുള്ള ഒരു സഞ്ചാര സാഹിത്യകാരനാണ് എസ് കെ പൊറ്റക്കാട്. അദ്ദേഹത്തിൻ്റെ കഥയായിട്ടുള്ള ദ ഗിഫ്റ്റ് എന്ന് പറയുന്ന പാഠമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഇത് എക്സാമിന് പ്രൊഫൈലായിട്ട് ചോദിക്കാം, എസ് കെ പൊറ്റക്കാടിനെ കുറിച്ച് പ്രൊഫൈലായിട്ട് ചോദിക്കാം. അപ്പം ടെസ്റ്റിൽ പേജ് നമ്പർ 22 അദ്ദേഹത്തിൻ്റെ പ്രൊഫൈല് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും എന്ത് ചെയ്യേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. ഇനി നമുക്ക് പാഠത്തിലോട്ട് വരാം. ദ ഗിഫ്റ്റ്. ഇറ്റ് വാസ് എ ക്ലിയർ ആൻഡ് പ്ലസൻറ്റ് ഈവനിങ്. ഐ ഡ്രസ്ഡ് ആൻഡ് കെയിം ഔട്ട് ഓഫ് മൈ റൂം. ദ റോഡ്സ് ഓഫ് റോം വെയർ ഫുൾ ഓഫ് പീപ്പിൾ. Men and women dressed in expensive clothes and smart children full of good cheer thronged the sidewalks. The evening sunrise that filtered through the leaves of the trees that shades the sidewalks seemed to be fondly hugging the ebb and flow of life in the city. ഇത് ഫസ്റ്റത്തെ പാരഗ്രാഫാണ്. നിങ്ങൾ ഈ പാരഗ്രാഫ് വായിച്ചു നോക്കുക. ഈ പാരഗ്രാഫിൽ പറയുന്നതാണ്, ഇറ്റ് വാസ് എ ക്ലിയർ ആൻഡ് പ്ലസന്റ് ഈവനിങ്. അന്നത്തെ വൈകുന്നേരം വളരെയധികം സന്തോഷപ്രദമായിട്ടുള്ളതും അതുപോലെ തന്നെ വളരെയധികം നല്ലത്, തനിമയോട് കൂടിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു സായം സന്ധ്യ അല്ലെങ്കിൽ ഒരു വൈകുന്നേര സമയമായിരുന്നു. ഐ ഡ്രസ്ഡ് ആൻഡ് കെയിം ഔട്ട് ഓഫ് മൈ റൂം. ഞാൻ വളരെ നന്നായി വസ്ത്രമെല്ലാം ധരിച്ച് എൻ്റെ റൂമിൻ്റെ പുറത്തേക്ക് ഞാൻ വന്നു. ദ റോഡ്സ് ഓഫ് റോം വെയർ ഫുൾ ഓഫ് പീപ്പിൾ. റോമ നഗരത്തിലെ വീതികളെല്ലാം, റോഡുകളെല്ലാം വളരെയധികം ജനനിബിഡമായിരുന്നു. മെൻ ആൻഡ് വുമൺ ഡ്രസ്ഡ് ഇൻ എക്സ്പെൻസീവ് ക്ലോസ്. സ്ത്രീകളും പുരുഷന്മാരും അവരെല്ലാവരും വളരെയധികം വിലപിടിപ്പുള്ള വസ്ത്രങ്ങളാണ് ഞാനായിരുന്നു അവിടെ കണ്ടിരുന്നത്. എക്സ്പെൻസീവ്, എക്സ്പെൻസീവ് എന്ന് പറഞ്ഞാൽ വെരി കോസ്റ്റ്ലി, വളരെയധികം വിലപിടിപ്പുള്ള എന്നാണ് അർത്ഥം.
ആൻഡ് സ്മാർട്ട് ചിൽഡ്രൻ ഫുൾ ഓഫ് ഗുഡ് ചിയർ ത്രോങ്ഡ് ദ സൈഡ് വാക്സ് സൈഡ് വാക്സ് എന്ന് പറഞ്ഞാൽ ചെറിയ നടപ്പാതകൾ ആ നടപ്പാതകളിലൂടെ എല്ലാം സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു ആ ജനക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ എല്ലാം ഓടിച്ചാടി നടപ്പുണ്ടായിരുന്നു ഇതാ ഈവനിങ് സൺസ് റൈസ് വൈകുന്നേര സൂര്യൻ്റെ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ അതെന്ത് ചെയ്യുന്നുണ്ടായിരുന്നു ദാറ്റ് ഫിൽറ്റേഡ് ത്രൂ ഫിൽറ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അരിച്ചിറങ്ങുക എന്നാണ് ഫിൽറ്റേഡ് ത്രൂ ദ ലീവ്സ് അല്ലേ അവിടെ ഉണ്ടായിരുന്ന വലിയ മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു താഴത്തേക്ക് മെല്ലെ അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു ദാറ്റ് ഷെയ്ഡഡ് ദ സൈഡ് വാക്സ് ആ നടപ്പാതയിൽ തണല് നൽകിയിരുന്ന ആ തണലിൻ്റെ ഇടയിലൂടെ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു താഴത്തേക്ക് വന്ന് പതിക്കുന്നുണ്ടായിരുന്നു സീം ഇറ്റ് ടു ബി ഫോണ്ട്ലി ഹഗ്ഗിങ് ദ എബ്ബ് ആൻഡ് ഫ്ലോ ഓഫ് ലൈഫ് ഇൻ ദ സിറ്റി Abundant flow. Ebb and flow. അതൊരു ഇടിയമാണ് എബ് ആൻഡ് ഫ്ലോ എബ് ആൻഡ് ഫ്ലോ എന്ന് പറഞ്ഞാൽ കയറ്റിറക്കം എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞാൽ ആ നഗരത്തിലെ ജനജീവിതങ്ങളുടെ ഇടയിൽ ഈ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ വന്ന് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു അവരുടെ ആ ജനജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഈ ലൈനിലൂടെ പറയുന്നത് ഫോൺലി ഹഗ്ഗിങ് ഹഗ് എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കുക എന്നാണ് അർത്ഥം ഹഗ്ഗിങ് ദ എബ് ആൻഡ് ഫ്ലോ ഓഫ് ലൈഫ് ഇൻ ദ സിറ്റി ആ നഗരത്തിലെ ജീവിതത്തിൻ്റെ ഓരോ ജീവിതങ്ങളെയും വളരെയധികം ഉന്മേഷമുള്ളവരാക്കി ഈ സൂര്യകിരണങ്ങൾ ഈ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ അവരെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു ബഹിർസ്ഫുരണം ചെയ്യുന്നുണ്ടായിരുന്നു അടുത്ത പാരഗ്രാഫ് ഐ അപ്രോച്ച്ഡ് എ ബസ് സ്റ്റോപ്പ് വൺ ഓഫ് ദ എംപ്റ്റി സർക്കുലർ ബസസ് ദാറ്റ് ഗോ അറൗണ്ട് ദ സിറ്റി ഓഫ് റോം വാസ് അപ്രോച്ചിങ് ആൻഡ് ഐ ജംപ്ഡ് ഓൺ ടു ഇറ്റ് ഐ ഹാഡ് ഹേർഡ് ദ ടോംബ് ഓഫ് ദ ഫേമസ് ഇംഗ്ലീഷ് പോയറ്റ് ഷെല്ലി വാസ് സംവെയർ ഓൺ ദ എംപ്റ്റി ബസ് റൂട്ട് The conductor came near me with his ticket book open and asked me where to. In sign language cemetery, I replied holding out a couple of notes. ഈ പാരഗ്രാഫ് ഒന്ന് നിങ്ങൾ വായിച്ച് നോക്കുക അതിനുശേഷം പാഠത്തിലോട്ട് വരിക ഐ അപ്രോച്ച്ഡ് എ ബസ് സ്റ്റോപ്പ് ഞാൻ എന്ത് ചെയ്തു ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ബസ് സ്റ്റോപ്പിനെ സമീപിച്ചു അപ്രോച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സമീപിക്കുക വൺ ഓഫ് ദ എംപ്റ്റി സർക്കുലർ ബസ് സർക്കുലർ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് വരുന്ന എന്നാണ് അർത്ഥം അവിടുത്തെ ഒരു എംപ്റ്റി സർക്കുലർ ബസ് എന്ത് ചെയ്തു ദാറ്റ് ഗോ അറൗണ്ട് ദ സിറ്റി ഓഫ് റോം ആ റോമ നഗരിയെ മുഴുവൻ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആ ബസ് എന്ത് ചെയ്തു ഞാൻ നിന്നിരുന്ന ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്ക് മെല്ലെ സമീപിച്ചു ഐ ജംപ്ഡ് ഓൺ ടു ഇറ്റ് ഞാൻ പെട്ടെന്ന് തന്നെ അതിൽ എന്ത് ചെയ്തു ആ ബസ്സിൽ കയറി ജംപ്ഡ് ജംപ്ഡ് എന്ന് പറഞ്ഞാൽ കയറുക എന്നാണ് അർത്ഥം ഐ ഹാഡ് ഹേർഡ് ദാറ്റ് ഞാൻ ആ ബസ്സിൽ കയറിയപ്പോൾ ഞാൻ എവിടെയോ കേട്ട ഒരു ഓർമ്മ എനിക്കുണ്ട് എന്ത് ദ ടോംബ് ഓഫ് ദ ഫേമസ് ഇംഗ്ലീഷ് പോയറ്റ് ഷെല്ലി ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള കവി ഷെല്ലിയുടെ കബറിടം ഈ ബസ് പോകുന്ന വഴിക്ക് എവിടെയോ ആണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് സംവെയർ ഓൺ ദ എംപ്റ്റി ബസ് റൂട്ട് ഈ ബസ് പോകുന്ന വഴിയുടെ സൈഡിൽ എവിടെയോ ആണ് ഈ ലോക പ്രശസ്തനായിട്ടുള്ള ഇംഗ്ലീഷ് സാഹിത്യകാരനായിട്ടുള്ള ഷെല്ലിയുടെ കബറടം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പോൾ ആരാണ് ഷെല്ലി എന്ന് നമുക്കറിയണം ഷെല്ലിയുടെ മുഴുവൻ പേര് പേഴ്സി ബി ഷെല്ലി എന്നാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിലെ റൊമാൻറ്റിക് പോയറ്റാണ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് റൊമാൻറ്റിക് പോയറ്റ് എന്നാണ് ആരറിയപ്പെടുന്നത് ഷെല്ലി അറിയപ്പെടുന്നത് 1792 അദ്ദേഹം എന്ത് ചെയ്തത് ജനിച്ചത് 1792 അദ്ദേഹം ജനിക്കുകയും 1822 അദ്ദേഹം എന്ത് ചെയ്യുകയും ചെയ്തു അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഒസ്മൻ ഡിയാസ് ദ ഓഡ് ടു ദ വെസ്റ്റ് വിൻഡ് അങ്ങനെയുള്ള ഒട്ടനവധി ലോകപ്രശസ്തമായിട്ടുള്ള കവിതകൾ അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ് ഇത്രയും പ്രശസ്തനായിട്ടുള്ള ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഇത്രയും പ്രശസ്തനായിട്ടുള്ള പേഴ്സി ബി ഷെല്ലിയുടെ PB ഷെല്ലിയുടെ കബറിടത്തെക്കുറിച്ചാണ് ആരിവിടെ ഓർക്കുന്നത് ഈ എഴുത്തുകാരൻ ഇവിടെ ഓർക്കുന്നത് ദ കണ്ടക്ടർ കെയിം നിയർ മീ വിത്ത് ഹിസ് ടിക്കറ്റ് ബുക്ക് ഒരു
ടിക്കറ്റ് ബുക്കുമായിട്ട് ഈ ബസ്സിലെ കണ്ടക്ടർ എൻ്റെ തൊട്ടടുത്തേക്ക് കടന്നു വരികയും ഓപ്പൺ ആൻഡ് ആസ്ക്ഡ് മീ വെയർ ടു. ആ കണ്ടക്ടർ ടിക്കറ്റ് ബുക്ക് തുറന്നുകൊണ്ട് എന്നോട് ചോദിച്ചു എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു. വെയർ ടു എന്നതിൻ്റെ അർത്ഥം വെയർ ടു ഗോ എന്നാണ്. WHERE Where to എങ്ങോട്ടേക്കാണ്. ഇനി സൈൻ ലാംഗ്വേജ് ഐ സെഡ് സെമിട്രി. ഒരു സൈൻ ലാംഗ്വേജ്, എന്താ സൈൻ ലാംഗ്വേജ്? ഒരു ആംഗ്യ ഭാഷയിലൂടെ ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. ഐ വാണ്ട് ടു ഗോ ടു ദ പ്ലേസ് ഓഫ് സെമിട്രി. അല്ലേ, എനിക്ക് പോകേണ്ടത് എവിടെയാണ്? എനിക്ക് തൊട്ടടുത്ത സെമിട്രിയിലോട്ടാണ് പോകേണ്ടത്. സെമിട്രി എന്ന് പറഞ്ഞാൽ ക്രിസ്തുമത വിശ്വാസ പ്രകാരം മരിച്ച ആളുകളെ കൊണ്ടുപോയി മറവ് ചെയ്യുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുക, സെമിട്രി എന്ന് പറയുക. ആ സെമിട്രിയെ കുറിച്ചാണ് ഇവിടെ ആരുദ്ദേശിക്കുന്നത്? കവി പറയുന്നത്. ഐ റിപ്ലൈഡ്, ഞാൻ മറുപടി പറഞ്ഞു, ഹോൾഡിംഗ് ഔട്ട് എ കപ്പിൾ ഓഫ് നോട്ട്സ്. ഒരു കുറച്ച് പൈസ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ കണ്ടക്ടർക്ക് മറുപടി കൊടുക്കുകയും ചെയ്തു. ഇറ്റ് വാസ് നോട്ട് ഡിഫിക്കൽട്ട് ടു പാസ് ടൈം ഇൻ ദ ബസസ് ഓഫ് റോം. വേരിയസ് സ്റ്റോൺ മെൻഷൻസ് ലൈൻഡ് ദ വൈഡ് റോഡ്സ്. Marble statues seemed to beckon one with a request to stop and enjoy their beauty. Gardens surrounded the whole place and time flew past without one being aware of it. Soon the conductor came near me, touched me on the shoulder and said, "Cemetery." I alighted from the bus. തൊട്ടടുത്ത പാരഗ്രാഫാണ്, നിങ്ങൾ മനസ്സിരുത്തി നന്നായി ഒന്ന് വായിച്ചു നോക്കണം. ആ പാരഗ്രാഫിൽ പറയുന്ന ഇതാണ്, ഇറ്റ് വാസ് നോട്ട് ഡിഫിക്കൽട്ട് ടു പാസ് ടൈം ഇൻ ദ ബസസ് ഓഫ് റോം. ആ സമയത്ത് റോമിലുള്ള ബസ്സുകളിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് എന്തല്ല, ഇറ്റ് വാസ് നോട്ട് ഡിഫിക്കൽട്ട്, അത് വളരെയധികം പ്രയാസകരമായിട്ടുള്ള കാര്യമൊന്നും അല്ല. ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് എന്നാണ് അർത്ഥം. Various stone mansions lined the wide roads. Various എന്ന് പറഞ്ഞാൽ വിവിധ തരത്തിലുള്ള സ്റ്റോൺ മാൻഷൻസ്. മാൻഷൻസ് എന്ന് പറഞ്ഞാൽ സൗധങ്ങൾ, കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ സൗധങ്ങൾ നമുക്ക് ഈ റോഡിൻ്റെ ഇരു ഭാഗങ്ങളിലുമായിട്ട് കാണുവാൻ സാധിക്കും. നമ്മൾ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലോട്ട് പോകാം. ഒരു ബസ്സിൽ ഈ യാത്ര ചെയ്യുമ്പോൾ, ഈ കവി യാത്ര ചെയ്യുമ്പോൾ ബസ്സിൻ്റെ ഇരു സൈഡുകൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൻ്റെ ഇരു സൈഡുകളിലുമുള്ള വളരെ കല്ലുകൊണ്ടുണ്ടാക്കിയ വലിയ വലിയ സൗധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അല്ലേ, ആ ഒരു ചിന്ത, ആ ഒരു ഇമാജിനറി പവർ, അല്ലെ, ആ ഒരു ഇമാജിനേഷൻ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. മാർബിൾ സ്റ്റാച്യു സീംഡ് ടു ബെക്കൺ വൺ വിത്ത് എ റിക്വസ്റ്റ് ടു സ്റ്റോപ്പ് ആൻഡ് എൻജോയ് ദെയർ ബ്യൂട്ടി. എന്താ, ഈ മാർബിൾ സ്റ്റാച്യൂസ് ഈ സൗധങ്ങൾ, ഈ ഓരോ മാർബിൾ സൗധങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ദേ റിക്വസ്റ്റ് ടു ബെക്കൺ. ദേ റിക്വസ്റ്റ്, അവർ നമ്മളോട് അപേക്ഷിക്കുകയാണ്. എന്ത് ടു ബെക്കൺ, ബെക്കൺ എന്ന് പറഞ്ഞാൽ മാടി വിളിക്കുക എന്നാണ് അർത്ഥം. BECKON ബെക്കൺ, മാടി വിളിക്കുക. ഈ ഓരോ മാർബിൾ സൗധങ്ങളും നമ്മളെ എന്ത് ചെയ്യാണ്, മാടി വിളിക്കുകയാണ്. എന്തിനാ മാടി വിളിക്കുന്നത്? നിങ്ങളൊന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങൂ, എന്നിട്ട് എന്ത് ചെയ്യുക, ഞങ്ങളുടെ ഈ സൗന്ദര്യം ഒന്ന് ആസ്വദിച്ചിട്ട് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ മാർബിൾ സ്റ്റാച്യൂസും ഓരോ യാത്രക്കാരനെയും എന്ത് ചെയ്യുന്നുണ്ട്, മാടി വിളിക്കുന്നുണ്ട്. ടു സ്റ്റോപ്പ് ആൻഡ് എൻജോയ് ദെയർ ബ്യൂട്ടി, എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുക. Gardens surrounded the whole place. അല്ലേ, അതിന് ചുറ്റും എന്തുണ്ട്, പൂന്തോട്ടങ്ങൾ ഇങ്ങനെ സറൗണ്ട് ചെയ്തിട്ടുണ്ട്. സറൗണ്ട് എന്ന് പറഞ്ഞാൽ ചുറ്റി വളഞ്ഞ്, അല്ലെങ്കിൽ ആ ചുറ്റുപാടുകളിൽ മുഴുവൻ എന്ത് കിടപ്പുണ്ട്, പൂന്തോട്ടങ്ങളുണ്ട്. And time flew past without one being aware of it. ഏതൊരാളും സമയത്തെ പോലും ഗണ്യമാക്കാതെ, സമയത്തെ പോലും കാര്യമാക്കാതെ ഒരാൾ ഈ കാഴ്ചകളെല്ലാം കണ്ടിരുന്നാൽ സമയം പോകുന്നത് പോലും അറിയാതെ അവരുടെ യാത്രകൾ, അവരുടെ സമയങ്ങൾ എന്ത് ചെയ്യും, മുന്നോട്ടേക്ക് നീങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സോ ദ കണ്ടക്ടർ കേം നിയർ മീ, പെട്ടെന്ന് കണ്ടക്ടർ എൻ്റെ അടുത്തേക്ക് വന്നു. ടച്ച്ഡ് മീ ഓൺ ദ ഷോൾഡർ, എൻ്റെ ഷോൾഡറിൽ, ഷോൾഡർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ, ഷോൾഡറിൽ മെല്ലെ തട്ടി. ആൻഡ് സെഡ്, എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, സെമിട്രി, നിങ്ങൾ ടിക്കറ്റ് എടുത്ത സ്ഥലം സെമിട്രി ഏതാ ഇവിടെ ആയി. ഐ അലൈറ്റഡ് ഫ്രം ദ ബസ്. അലൈറ്റഡ് എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ഡൗൺ എന്നാണ് അർത്ഥം, ഇറങ്ങുക എന്നാണ്. ഞാൻ എന്ത് ചെയ്തു, ഐ അലൈറ്റഡ് ഫ്രം ദ ബസ്, ഞാൻ മെല്ലെ ആ ബസ്സിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി. ഐ ഫൗണ്ട് മൈസെൽഫ് ഇൻ ഫ്രണ്ട് ഓഫ് എ ഹ്യൂജ് വാൾ
that did not seem to have any end. I slowly walked towards the entrance of the cemetery. There was a garden of considerable size around the cemetery. On one side of the garden, there were women and girls standing near heaps of flowers. Here are fresh flowers to offer to the memory of your near and dear. One of these girls pointed towards her collection of flowers and smiled at me. I was tempted by the freshness of the flowers. The magic of her smile and my deep respect for Shelley, I extended my hand and said, "One bouquet, please." A small one, she took one from her basket, shook off the drops of water clinging to it, and handed it to me. ഈ പാരഗ്രാഫ് എന്ത് ചെയ്യുക, നന്നായി വായിച്ച് മനസ്സിലാക്കുക. ഈ പാരഗ്രാഫിൽ പറയുന്നത്, ഐ ഫൗണ്ട് മൈസെൽഫ് ഇൻ ഫ്രണ്ട് ഓഫ് എ ഹ്യൂജ് വാൾ ദാറ്റ് ഡിഡ് നോട്ട് സീം ടു ഹാവ് എനി എൻഡ്. ഞാൻ സെമിട്രിയുടെ തൊട്ടടുത്ത് ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടത് അനന്തതയില്ലാത്ത, എന്ന് പറഞ്ഞാൽ അവസാനമില്ലാത്ത, വളരെ വലിയ ഒരു മതിൽ കെട്ട് എൻ്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണുവാൻ സാധിച്ചത്. I slowly walked towards the entrance of the cemetery. ഞാനെന്ത് ചെയ്തു, ആ സെമിട്രിയുടെ ആ കവാടത്തിലേക്ക് മെല്ലെ ചുവടുകളെടുത്ത് വെച്ചു. The entrance, എന്ന് പറഞ്ഞാൽ കവാടം എന്നാണ് അർത്ഥം. There was a garden of considerable size around the cemetery. ആ സെമിട്രിയുടെ ചുറ്റുപാടുകളും നമുക്ക് കണ്ടാൽ മതി വരാത്തത്രത്തോളം പുഷ്പാലങ്കൃതമായിട്ടുള്ള പൂന്തോട്ടങ്ങൾ കാണുവാൻ സാധിക്കുമായിരുന്നു. ഓൺ വൺ സൈഡ് ഓഫ് ദ ഗാർഡൻ, ആ ഗാർഡന്റെ ആ പൂന്തോട്ടത്തിൻ്റെ ഒരു ഭാഗത്ത്, there were women and girls standing near heaps of flowers. സ്ത്രീകളും പെൺകുട്ടികളും കയ്യിൽ പുഷ്പങ്ങളുടെ കൂമ്പാരവുമായിട്ട് അവിടെ പൂന്തോട്ടത്തിൻ്റെ ഒരു ഭാഗത്ത് സ്ത്രീകളെയും പെൺകുട്ടികളെയും നമുക്ക് കാണാൻ സാധിക്കും. ഹീപ്സ്, ഹീപ്സ് എന്ന് പറഞ്ഞാൽ കൂമ്പാരം എന്നാണ് അർത്ഥം. ഹിയർ ആർ ഫ്രഷ് ഫ്ലവേഴ്സ് ടു ഓഫർ ടു ദ മെമ്മറി ഓഫ് യുവർ നിയർ ആൻഡ് നിയർ. മെമ്മറി എന്ന് പറഞ്ഞാൽ അറിയാം, ഓർമ്മ. നമ്മുടെ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടവരുടെയും നമ്മുടെ ഏറ്റവും അധികം അടുപ്പമുള്ളവരുടെയും ഓർമ്മയ്ക്കായിട്ട് പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി വിവിധങ്ങളായിട്ടുള്ള വേരിയസ് ടൈപ്സ് പല രീതികളിലുള്ള പുഷ്പങ്ങൾ, പൂക്കൾ നമുക്കവിടെ കാണാമായിരുന്നു. വൺ ഓഫ് ദ ഗേൾസ് പോയിന്റഡ് ടുവേഴ്സ് ഹെയർ കളക്ഷൻ ഓഫ് ഫ്ലവേഴ്സ് ആൻഡ് സ്മൈൽഡ് അറ്റ് മീ. അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി തൻ്റെ പൂക്കൂമാരത്തിലേക്ക് കൈകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. കളക്ഷൻ ഓഫ് ഫ്ലവേഴ്സ്, കളക്ഷൻ ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഒട്ടനവധി പുഷ്പങ്ങളുടെ പൂവുകളുടെ ശേഖരണത്തെയാണ് എന്ത് പറയുന്നത്, കളക്ഷൻ ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. ഐ ടെംപ്റ്റഡ്, ടെംപ്റ്റേഷൻ, ടെംപ്റ്റഡ് എന്ന് പറഞ്ഞാൽ എന്താ, ടെംപ്റ്റേഷൻ ഉണ്ടാവുക. എന്താ ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ. ഐ ടെംപ്റ്റഡ് ബൈ ദ ഫ്രഷ്നെസ് ഓഫ് ദ ഫ്ലവേഴ്സ്, ആ പുഷ്പങ്ങളുടെ നൈർമല്യം കണ്ട് എൻ്റെ മനസ്സ് മെല്ലെ ഒന്ന് ചാഞ്ചാടി. ദ മാജിക് ഓഫ് ഹെയർ സ്മൈൽ, അവളുടെ ആ പുഞ്ചിരിയുടെ ആ മാജിക്കും, ആൻഡ് മൈ ഡീപ്പ് റെസ്പെക്ട് ഫോർ ഷെല്ലി, ഷെല്ലിയോടുള്ള എൻ്റെ അത്യധികം അടങ്ങാത്ത ബഹുമാനവും, ഇത് രണ്ടും എന്ത് ചെയ്തു, എന്നെ കൊണ്ട് ഐ എക്സ്റ്റൻഡഡ് മൈ ഹാൻഡ് ആൻഡ് സെഡ്, എൻ്റെ കൊണ്ട് എൻ്റെ കൈകൾ ആ പെൺകുട്ടിയുടെ നേരെ നീട്ടുവാൻ വേണ്ടി പ്രേരിപ്പിച്ചു. ഐ എക്സ്റ്റൻഡഡ് മൈ ഹാൻഡ്, എക്സ്റ്റൻഡ് എന്ന് പറഞ്ഞാൽ നീട്ടുക, എക്സ്റ്റൻഡഡ് മൈ ഹാൻഡ് ആൻഡ് സെഡ്, ഞാൻ ആ പെൺകുട്ടിയുടെ നേരെ കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു, വൺ ബൊക്കെ പ്ലീസ്, എനിക്ക് ഒരു ബൊക്കെ വേണം. എന്താ ബൊക്കെ എന്ന് പറഞ്ഞാൽ ദ ബെഞ്ച് ഓഫ് ഫ്ലവേഴ്സ് അല്ലേ, ഒരു കൂട്ടം ഒരു കൂട്ടം ഫ്ലവേഴ്സ് ഒരുമിച്ച് തരുന്നതിനാണ് ബൊക്ക് ബൊക്കെ എന്ന് പറയുന്നത്. എനിക്ക് എന്ത് വേണം, ഒരു ഒരു കെട്ട് പൂ എനിക്ക് വേണം. എ സ്മോൾ വൺ, ഒരു ചെറിയ ഒരു കെട്ട് മതി. ഷി ടുക്ക് വൺ ഫ്രം ഹെയർ ബാസ്കറ്റ്, അവളുടെ ബാസ്കറ്റിൽ നിന്ന് ഒരു ചെറിയ കെട്ട് പൂവ് അദ്ദേഹം എന്ത് ചെയ്തു, ആ കുട്ടി ഇദ്ദേഹത്തിന് എടുത്തു കൊടുത്തു.
shook off the drops of water. That pooket avan endu shook off. Shook off no no phrasal verb aanu to shook off. S H O O K shook off. Shook off. Shake ennu parayile ilakkuka. Shook off. Shook off the drops of water clinging to it and handed it to me. വെള്ളത്തിൻ്റെ വെള്ളത്തുള്ളികൾ അടങ്ങിയിട്ടുള്ള ആ ഒരു കെട്ട് പുഷ്പങ്ങളെടുത്ത് അവൾ മെല്ലെ കുടഞ്ഞ് അതിലുള്ള വെള്ളത്തുള്ളികളെല്ലാം കളഞ്ഞിട്ട് അവൾ എന്ത് ചെയ്തു? ആ ബൊക്കെ എൻ്റെ നേരെ നീട്ടി. ഹൗ മച്ച് ഐ ആസ്ക്ഡ്. ഞാൻ അവളോട് ചോദിച്ചു, ഇതിന് എത്ര രൂപയായി? 150 lira. അവൾ പറഞ്ഞു 150 lira. ലിറ എൽ ഐ ആർ എ ലിറ എൽ ഐ ആർ എ ലിറ. ലിറ എന്ന് പറഞ്ഞാൽ അത് ഇറ്റലിയിലെ കറൻസിക്ക് പറയുന്ന പേരാണ് ലിറ. നമ്മുടെ ഇന്ത്യൻ കറൻസിയുടെ പേരെന്താ? റുപ്പീസ് അല്ലേ, രൂപ എന്നാണ് പറയുക. അതുപോലെ തന്നെ ഇറ്റലിയിലെ കറൻസിക്ക് പറയുന്ന പേരാണ് എന്ത്? ലിറ. Carrying the bouquet, I walked towards the entrance of the cemetery. A man in army uniform was standing near the entrance. I asked him, where can I find the tomb of Shelley, the English poet? He did not seem to understand me. However, he encountered me with a question. Are you from India? Yes, I nodded. ഒന്ന് വായിച്ചു നോക്കുക. ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത് ഇതാണ്. Carrying the bouquet, ആ പെൺകുട്ടി തന്ന ആ പൂ കെട്ടുമായി ഞാൻ എന്ത് ചെയ്തു? Carrying, carrying എന്ന് വഹിക്കുക. ആ പൂക്കെട്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് I walked towards the entrance of the cemetery. ആ സെമിട്രിയുടെ പ്രവേശന കവാടത്തിൻ്റെ അടുത്തേക്ക് ഞാൻ ചെന്നു. എ മാൻ ഇൻ ആർമി യൂണിഫോം, അല്ലേ, പട്ടാളക്കാരുടെ യൂണിഫോം ഒക്കെ ധരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. Standing near the entrance, ആ പ്രവേശന കവാടത്തിൻ്റെ തൊട്ടടുത്ത് കാവൽക്കാരനായിട്ട് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. ഐ ആസ്ക്ഡ് ഹിം, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വെയർ ക്യാൻ ഐ ഫൈൻഡ് ദ ടോംബ് ഓഫ് ഷെല്ലി ദ ഇംഗ്ലീഷ് പോയറ്റ്. ഫേമസ് ഇംഗ്ലീഷ് കവിയായിട്ടുള്ള ഷെല്ലിയുടെ കബറിടം എനിക്ക് ഇവിടെ എവിടെയാണ് കാണുവാൻ സാധിക്കുക എന്ന് ഞാൻ ആ എൻട്രൻസിൽ പ്രവേശന കവാടത്തിൽ ചെന്ന് നിന്നുകൊണ്ട് ആരോട് ചോദിച്ചു? ആ കാവൽക്കാരനോട് ചോദിച്ചു. ഹി ഡിഡ് നോട്ട് സീം ടു അണ്ടർസ്റ്റാൻഡ്. പക്ഷെ ഞാൻ എന്താണ് ചോദിച്ചത് എന്ന് ആ കാവൽക്കാരന് മനസ്സിലായില്ല. ഹി ഡിഡ് നോട്ട് അണ്ടർസ്റ്റാൻഡ് എനിത്തിങ്. ഹവർ, എന്നിരുന്നാലും, ഹി എൻകൗണ്ടേർഡ് മീ വിത്ത് എ ക്വസ്റ്റ്യൻ. എൻകൗണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നേരിടുക, എതിരിടുക എന്നൊക്കെയാണ്. തിരിച്ച് എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്നെ എന്ത് ചെയ്തത്? നേരിട്ടത്. അദ്ദേഹം ചോദിച്ച ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ആർ യു ഫ്രം ഇന്ത്യ? നിങ്ങൾ ഭാരതത്തിൽ നിന്നുമാണോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുമാണോ നിങ്ങൾ വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചു. യെസ് ഐ നോഡഡ്. ഞാൻ എന്ത് ചെയ്തു? ഞാൻ മെല്ലെ തലയാട്ടി. നോഡഡ്, നോഡഡ് എന്ന് പറഞ്ഞാൽ തലയാട്ടക്ക. ഞാൻ മെല്ലെ തലയാട്ടി. ഐ ഹാവ് ലിവ്ഡ് ഇൻ ഇന്ത്യ ഡ്യൂറിംഗ് വാർ, ഹി സെഡ് വിത്ത് എ പ്രൗഡ് സ്മൈൽ, ആസ് ഇഫ് ഹി ഹാഡ് ഡൺ സംതിങ് ഗ്രേറ്റ്. I had seen so many Italian prisoners of war that they were no longer a novelty for me. Rather, I felt pity for this khaki-clad person who had been forced to watch over a prison for the dead. Hiding my real feeling, I smiled and responded, Oh, I am glad to meet you. Can you tell me, where can I find the tomb of Shelley, the English poet? ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് ക്ലാസ്സിലേക്ക് വരിക. ഐ ഹാവ് ലിവ്ഡ് ഇൻ ഇന്ത്യ ഡ്യൂറിംഗ് വാർ. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, യുദ്ധസമയത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഞാൻ കുറച്ച് കാലം ഭാരതത്തിൽ, ഇന്ത്യയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഹി സിഡ് സെഡ് വിത്ത് എ പ്രൗഡ് സ്മൈൽ, വളരെ അഭിമാനിക്കുന്ന തരത്തിലുള്ള ഒരു ചിരിയോടുകൂടിയാണ് അദ്ദേഹം ഇത് പറഞ്ഞ് വെച്ചത്. ആസ് ഇഫ് ഹി ഹാഡ് ഡൺ സംതിങ് ഗ്രേറ്റ്. അദ്ദേഹം എന്തോ വലിയ ഒരു കാര്യം ചെയ്തതുപോലെ വളരെയധികം അഭിമാനിക്കത്തക്ക തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. യുദ്ധസമയത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഞാൻ ഒരിക്കൽ ഭാരതത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു.
I had seen so many Italian prisoners. Prisoners എന്ന് പറഞ്ഞാൽ ജയിൽ പുള്ളികൾ എന്നാണ്. ഞാൻ ഒരുപാട് ഇറ്റാലിയൻ ജയിൽ പുള്ളികളെ ഈ യുദ്ധ സമയത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. That they were so rather a novelty for me. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ആളുകളൊന്നും എനിക്ക് എന്തല്ല, വളരെ പുതുമയുള്ള ആളുകളൊന്നുമല്ല. ഈ ജയിൽ പുള്ളികളൊന്നും എന്തല്ല, എനിക്ക് വളരെ പുതുമയുള്ള ആളുകളൊന്നും അല്ല. Rather, I felt pity for this khaki clad. എന്നിരുന്നാലും ആ കാക്കി ഉടുപ്പിട്ട ആ കാവൽക്കാരനോട് എനിക്ക് സഹതാപം തോന്നി. പിറ്റി പിറ്റി എന്ന് പറഞ്ഞാൽ സഹതാപം. ഐ ഫീൽ പിറ്റി ഫോർ യു നമ്മൾ പറയില്ലേ, അത് തന്നെ പിറ്റി എന്ന് പറഞ്ഞാൽ സഹതാപം. എനിക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നി. എന്തിനാ സഹതാപം തോന്നിയത്? Who had been forced to watch over a prison for the dead. മരിച്ച ആളുകളുടെ ജയിലിന് പുറത്ത് കാവൽ നിൽക്കുന്ന ഒരു കാവൽക്കാരൻ എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് എന്ത് തോന്നി? എനിക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നി. ദ പ്രിസൺ ഫോർ ദ ഡെഡ്. ഡെഡ് എന്ന് പറഞ്ഞാൽ സെമിട്രി ഉള്ള സ്ഥലം അല്ലേ, മരിച്ചവരെ അടക്കുന്ന സ്ഥലമാണ് സെമിട്രി. അതിനെയാണ് അവിടെ എന്ത് എന്ന് പറയുന്നത്? ഡെഡ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദ പ്രിസൺ എന്ന് പറഞ്ഞാൽ ആ സെമിട്രിയുടെ ആ പ്രവേശന കവടം, നമ്മൾ ഗേറ്റുകളൊക്കെ വെച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ജയിലി പോലെ ആക്കിയിട്ടുണ്ട്. അതിന് പുറത്ത് ഇദ്ദേഹം കാവൽ നിൽക്കുന്ന കാരണമാണ് കവി എന്ത് ചെയ്തത്, ഇങ്ങനെ ഒരു ഉപമ അദ്ദേഹം ഇവിടെ പറഞ്ഞത്. ഹൈഡിങ് മൈ റിയൽ ഫീലിംഗ്. ഞാൻ എൻ്റെ എനിക്ക് ശരിക്കും എൻ്റെ മനസ്സിലോട്ട് വന്നിട്ടുള്ള ആ ഒരു വികാരത്തെ മറച്ചു വെച്ചുകൊണ്ട്, ഹൈഡ് ചെയ്യുക, ഹൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കുക, ഒളിച്ചു വെക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഹൈഡ് ചെയ്തുകൊണ്ട് ഐ സ്മൈൽഡ് ആൻഡ് റെസ്പോണ്ടഡ്. ഞാൻ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് മറുപടി കൊടുത്തു, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അല്ല അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഓ ഐ ആം ഗ്ലാഡ് ടു മീറ്റ് യു. ഓ അങ്ങയെ കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ക്യാൻ യു ടെൽ മീ, അങ്ങ് എന്നോടൊന്ന് പറഞ്ഞു തരുമോ, Where can I find the tomb of Shelley, the English poet? വിശ്വപ്രസിദ്ധ ഇംഗ്ലീഷ് സാഹിത്യകാരനായിട്ടുള്ള, ഇംഗ്ലീഷ് കവിയായിട്ടുള്ള പി ബി ഷെല്ലിയുടെ കബറിടം, അദ്ദേഹത്തെ അടക്കം ചെയ്ത സ്ഥലം ഇവിടെ എവിടെയാണ് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഹി തോട്ട് ഫോർ സം ടൈം ആൻഡ് ഷുക്ക് ഹിസ് ഹെഡ്. ഇറ്റ് ഇസ് നോട്ട് ഹിയർ. ഇറ്റ് ഈസ് സിറ്റുവേറ്റഡ് ഇൻ ദ പ്രൊട്ടസ്റ്റന്റ് സെമിട്രി. It is at some distance from here. I stood there with the bouquet in hand, my face reflecting my disappointment. Thinking of leaving by the very next bus, I started moving away from the man. Suddenly I remembered that cemeteries would be closed at sunset. Not sure of what to do next, I stood there for a while. Few people, their faces sad and somber, armed with a bucket and flowers to be offered to the memory of their near and dear, kept going into the cemetery. പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. ഞാൻ എടുക്കുന്നതോടൊപ്പം തന്നെ വായിക്കുക, അല്ലാണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വായിക്കുക. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഹി തോട്ട് ഫോർ സം ടൈം ആൻഡ് ഷുക്ക് ഹിസ് ഹെഡ്. ആ കാവൽക്കാരൻ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു, എന്നിട്ട് അറിയില്ല എന്ന അർത്ഥത്തിൽ അദ്ദേഹം തലയാട്ടി. ഷുക്ക് എന്ന് പറഞ്ഞാൽ ഇളക്കുക എന്നാണ് അർത്ഥം. തിങ്കിന്റെ പാസ്റ്റ് ടെൻസ് ആണ് തോട്ട്. ഇറ്റ് ഈസ് നോട്ട് ഹിയർ, നിങ്ങൾ ഉദ്ദേശിച്ച ആ കബറിടം ഇവിടെയല്ല. ഇറ്റ് ഈസ് സിറ്റുവേറ്റഡ് ഇൻ ദ പ്രൊട്ടസ്റ്റന്റ് സെമിറ്ററി, അദ്ദേഹത്തിന്റെ ആ ഷെല്ലിയുടെ ആ കബറിടം ഉള്ളത് ഈ സെമിറ്ററിയിലല്ല, അപ്പുറത്ത് മാറി പ്രൊട്ടസ്റ്റന്റ് സെമിറ്ററിയിലാണ്. പ്രൊട്ടസ്റ്റന്റ് അത് വേറൊരു മതവിഭാഗമാണ്. ആ മതവിഭാഗത്തിൻ്റെ സെമിറ്ററിയിലാണ് അദ്ദേഹത്തിൻ്റെ കബറിടം ഉള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇറ്റ് ഈസ് അറ്റ് സം ഡിസ്റ്റൻസ് ഫ്രം ഹിയർ, അവിടേക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ഐ സ്റ്റുഡ് ദെയർ വിത്ത് ദ ബൊക്കെ ഇൻ ഹാൻഡ്, ഞാൻ എൻ്റെ കയ്യിലിരുന്ന ആ പൂക്കെട്ടുമായി എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അവിടെ നിന്നു. സ്റ്റാൻഡിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് എന്ത്, സ്റ്റുഡ്. മൈ ഫേസ് റിഫ്ലക്റ്റിംഗ് മൈ ഡിസപ്പോയിൻമെൻറ്റ്. ഡിസപ്പോയിൻമെൻ്റ് എന്ന് പറഞ്ഞാൽ നിരാശ. എനിക്ക് അത് കാണാൻ സാധിക്കാത്തതിലുള്ള മുഴുവൻ നിരാശയും എൻ്റെ മുഖത്ത് തെളിഞ്ഞ് കാണാമായിരുന്നു. റിഫ്ലക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തെളിഞ്ഞ് കാണുക എന്നാണ് അർത്ഥം അല്ലേ. റിഫ്ലക്റ്റ്, ആ എല്ലാ നിരാശയും എൻ്റെ മുഖത്ത് തെളിഞ്ഞ് കാണാമായിരുന്നു.
തിങ്കിങ് ഓഫ് ലീവിങ് ബൈ ദ വെരി നെക്സ്റ്റ് ബസ്, തൊട്ടടുത്ത ബസ്സിൽ ഇനി ഇവിടെ നിന്ന് വിട്ടു പോകണമല്ലോ എന്നുള്ള ചിന്തയാൽ ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഐ സ്റ്റാർട്ടഡ് മൂവിങ് എവേ ഫ്രം ദ മാൻ. ഞാൻ എന്ത് ചെയ്തു, ആ പ്രവേശന കവാടത്തിൻ്റെ അവിടെ നിൽക്കുന്ന ആ മനുഷ്യൻ്റെ അടുത്ത് നിന്ന് ഞാൻ മെല്ലെ എന്ത് ചെയ്തു, ആ പുറകിലോട്ട് സഞ്ചരിച്ചു. സഡൻലി പെട്ടെന്ന് ഐ റിമെമ്പേർഡ് ദാറ്റ് സെമിട്രീസ് വുഡ് ബി ക്ലോസ്ഡ് അറ്റ് സൺസെറ്റ്. പെട്ടെന്ന് എന്തോ ഒരു ഉൾവിളി പോലെ, ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ എൻ്റെ മനസ്സിലേക്ക് ഒരു ഓർമ്മ കടന്നു വന്നു. എന്താ, സൂര്യാസ്തമയത്തിൻ്റെ തൊട്ട് മുൻപ് തന്നെ എല്ലാ സെമിട്രികളും ക്ലോസ് ചെയ്യും, അടയ്ക്കും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു. Not sure of what to do next. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ആശയവും എൻ്റെ മനസ്സിൽ ഉണ്ടായില്ല. ഐ സ്റ്റൂഡ് ദെയർ ഫോർ എ വൈൽ. എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ച് നേരം ഞാൻ അവിടെ തന്നെ നിന്നു. കാറ്റ് എ ഫ്യൂ പീപ്പിൾ ദെയർ ഫേസസ് സാഡ് ആൻഡ് സോംബർ. എന്നെ പോലെ തന്നെ കുറച്ച് ആളുകളും അവിടെ കൂടി നിൽപ്പുണ്ടായിരുന്നു. അവരുടെയെല്ലാം മുഖം വളരെയധികം ദുഃഖത്തോടുകൂടിയും സോംബർ, ഇരുണ്ട് മങ്ങിയ ആ ഒരു വികാരവുമില്ലാത്ത രീതിയിൽ അവിടെ നിൽപ്പുണ്ടായിരുന്നു. Armed with bouquet and flowers to be offered to the memory of their near and dear. അവരുടെ എല്ലാവരുടെയും കൈകളിൽ പൂച്ചെണ്ടുകളുണ്ടായിരുന്നു. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെയും തങ്ങളുടെ ഏറ്റവും അടുത്തറിയുന്നവരുടെയും കബറിടങ്ങളിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞ എല്ലാവരുടെ ആളുകളുടെ കൈകളും എന്തുണ്ടായിരുന്നു, ഓരോ പൂച്ചെണ്ടുകളുണ്ടായിരുന്നു. Kept going into the cemetery. അവരാർക്കും ഈ സെമിട്രിയിൽ സെമിട്രിയുടെ മുൻപിൽ അവരെങ്ങനെ ഈ പൂച്ചെണ്ടുമായിട്ടിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഐ പീപ്ഡ് ഇൻ ത്രൂ ദ ഡോർ ദാറ്റ് വാസ് എജാർ. ദ കാം ആൻഡ് ദ സ്പ്രെഡ് ഔട്ട് സെറ്റിംഗ് ഓഫ് ദ സെമിട്രി അട്രാക്റ്റഡ് മീ. ഇറ്റ് സീംഡ് ആസ് ഇഫ് ദ സെമിട്രി വാസ് എ ബ്രൈഡൽ റൂം ഓഫ് ഡെത്ത്. ക്യാരിങ് ദ ബൊക്കെ ദാറ്റ് ഐ ഹാഡ് ബോട്ട്, ഐ സ്ലോലി എൻ്റേർഡ് ദ സെമിട്രി. I felt I was slowly slipping away from the land of the living as I stepped in fort that was the final resting place of Romans. People could be seen flitting by here and there like colored shadows. A variety of flowering trees stood guard over the tombstones. The boughs of these trees made slow movements that reverberated as deep sighs. വളരെ മനോഹരമായി, വളരെയധികം സാഹിത്യാത്മകപരമായി, വളരെയധികം ഇമാജിനറി സാങ്കല്പികമായിട്ടുള്ള ഒരു കഴിവോട് കൂടിയിട്ടാണ് എസ് കെ പൊറ്റക്കാട് ഈ വരികളെല്ലാം ഇവിടെ എഴുതി ചേർത്തിട്ടുള്ളത്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഐ പീപ്പ് എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞു നോക്കുക എന്നാണ്. I peeped in through the door that was ajar. Ajar nu anal alpam thornirikkuna aa cemetery ide praveshana kavadathilulla aa vaadilinte ullilude naan aa cemetery ide ullilekkunu ulinju nokki. Peeped, p e e p e d, peeped. Peeped means ഒളിഞ്ഞു നോക്കുക. ദ കാം ആൻഡ് ദ സ്പ്രെഡ് ഔട്ട് സെറ്റിംഗ് ഓഫ് ദ സെമിട്രി അട്രാക്റ്റഡ് മീ. എ കാം, കാം എന്ന് പറഞ്ഞാൽ വളരെ ശാന്തവും അതുപോലെ തന്നെ വളരെ സ്പ്രെഡ് ഔട്ട് സെറ്റിംഗ് ഓഫ് ദ സെമിട്രി, ആ ശാന്തത മുഴുവൻ പരന്ന് നിൽക്കുന്ന ആ ഒരു സെമിട്രിയുടെ സെറ്റിങ്സ്, ആ ഒരു സെമിട്രിയുടെ ആ ഒരു അവസ്ഥ, അത് എന്നെ വളരെ നന്നായി ആകർഷിച്ചു. അട്രാക്റ്റഡ് മീ. ഇറ്റ് സീംഡ് ആസ് ഇഫ് ദ സെമിട്രി വാസ് ദ ബ്രൈഡൽ റൂം ഓഫ് ഡെത്ത്. വളരെ നല്ലൊരു ഉപമയാണ് ഇവിടെ പറയുന്നത്. ദ സെമിട്രി വിൽ ബി ദ ബ്രൈഡൽ റൂം ഓഫ് ഡെത്ത്. ബ്രൈഡ് എന്ന് പറഞ്ഞാൽ അല്ലേ, ബ്രൈഡ് ആൻഡ് ഗ്രൂം എന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ, ഇവിടെ എന്താ പറയുക, മരണത്തിൻ്റെ ഒരു മണിയറയായിട്ടാണ് ഓരോ സെമിട്രിയെയും ഓരോ സിമിത്തേരിയെയും ആരിവിടെ ഉപമിക്കുന്നത്, കവി ഇവിടെ ഉപമിക്കുന്നത്. ഓരോ മരണങ്ങളുടെയും ഓരോ മരണത്തിൻ്റെയും മണിയറയായിട്ട് ദ ബ്രൈഡൽ റൂം,
മണിയറയായിട്ടാണ് സെമിത്രിയെ ആരിവിടെ ഉപമിക്കുന്നത്, കവി ഉപമിക്കുന്നത്. കാരിങ് ദ ബൊക്കെ ദാറ്റ് ഐ ഹാഡ് ബോട്ട്, ഞാൻ വാങ്ങിയ ബൈൻ്റെ പാസ്റ്റൻസ് ആൺ ബോട്ട് അല്ലേ, ഞാൻ വാങ്ങിയ ആ ബൊക്കയും കയ്യിലേന്തിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഐ സ്ലോലി എൻ്റെ അടുത്ത് സെമിട്രി, ഞാൻ വളരെ പതുക്കെ ആ സെമിട്രിയുടെ ആ സെമിത്തേരിയുടെ ആ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചു. ഐ ഫെൽറ്റ്, ഫീലിൻ്റെ പാസ്റ്റൻസ് ആണ് എന്ത്, ഫെൽറ്റ്. ഐ ഫെൽറ്റ് ഐ വാസ് സ്ലോലി സ്ലിപ്പിംഗ് അവേ ഫ്രം ദ ലാൻഡ് ഓഫ് ദ ലിവിംഗ്. ഐ സ്റ്റെപ്ഡ് ഇൻ ടു ദ ഫോർട്ട് ദാറ്റ് വാസ് ദ ഫൈനൽ റെസ്റ്റിംഗ് പ്ലേസ് ഓഫ് റോമൻസ്. എനിക്ക് മനസ്സിലായി എന്താ, ഐ വാസ് സ്ലോലി സ്ലിപ്പിംഗ് അവേ ഫ്രം ദ ലാൻഡ് ഓഫ് ലിവിംഗ് അല്ലേ, ജീവിച്ചിരിക്കുന്നവരുടെ ഭൂമിയിൽ നിന്ന് അല്ലേ, ജീവനുള്ള സ്ഥലത്ത് നിന്ന് ഞാൻ മെല്ലെ ജീവനില്ലാത്തവരുടെ സ്ഥലത്തേക്ക് വളരെ മെല്ലെ തെന്നി മാറുന്നതായിട്ട് ആർക്ക് തോന്നി, എനിക്ക് തോന്നി. എങ്ങനെ ജീവനില്ലാത്തത്, ദ ഫൈനൽ റെസ്റ്റിംഗ് പ്ലേസ് ഓഫ് റോമൻ, റോമാക്കാരുടെ ഏറ്റവും അവസാനത്തെ വിശ്രമ സങ്കേതമായിട്ടുള്ള ആ ജീവനില്ലാത്ത ആ ബ്രൈഡൽ ഡെത്തിൻ്റെ ആ ബ്രൈഡൽ റൂമിലേക്ക് ഞാൻ വളരെ പതുക്കെ പതിയെ തെന്നി നീങ്ങുന്നതായിട്ട് ആർക്ക് തോന്നി, എനിക്ക് തോന്നി. പീപ്പിൾ കുഡ് ബി സീൻ ഫ്ലിറ്റിംഗ് ബൈ ഹിയർ ആൻഡ് ദെയർ ലൈക്ക് കളേർഡ് ഷാഡോസ്. ഷാഡോസ് എന്ന് പറഞ്ഞാൽ നിഴലുകൾ, കളേർഡ് ഷാഡോസ് എന്ന് പറഞ്ഞാൽ വർണ്ണസംബളമായിട്ടുള്ള നിഴലുകളുടെ രൂപേണ ജനങ്ങൾ അവിടെയും ഇവിടെയുമായിട്ട് ഇങ്ങനെ പാറി നടക്കുന്നതായിട്ട് ആർക്ക് തോന്നി, എനിക്ക് തോന്നി. ഫ്ലിറ്റിംഗ് ബൈ, ഫ്ലിക്കിംഗ് എന്ന് പറഞ്ഞാൽ പാറി നടക്കുക എന്നാണ്. എ വെറൈറ്റി ഓഫ് ഫ്ലവറിംഗ് ട്രീസ് സ്റ്റുഡ് ഗാർഡ് ഓവർ ദ ടോം സ്റ്റോൺ. ടോം സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ നമ്മളെ മറവ് ചെയ്തിരിക്കുന്ന, അവിടെ നമ്മൾ ആരാണ്, നമ്മുടെ ഐഡന്റിറ്റി എന്താണ് എന്നറിയുന്നതിന് വേണ്ടി കുത്തി നിർത്തിയിരിക്കുന്ന കല്ലിനെ ആണ്. ഇപ്പൊ ക്രിസ്ത്യൻസിന്റെ ആണെങ്കിൽ കുരിശെല്ലാം എന്ത് ചെയ്യും, ക്രോസ്, കുരിശ് കുത്തി നിർത്തും അല്ലെ. അതുപോലെ തന്നെ കുത്തി നിർത്തുന്ന ആ സ്റ്റോണിനെയാണ് ഇവിടെ ടോം സ്റ്റോൺ എന്ന് പറയുന്നത്. ആ ടോം സ്റ്റോണിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ സ്റ്റോണിന്റെ സംരക്ഷകരായി വളരെ വലിയ ഒരുപാട് മരങ്ങൾ ആ സെമിട്രിയിൽ നിൽക്കുന്നതായിട്ട്, കാവൽക്കാരെ പോലെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. എങ്ങനെയുള്ള മരങ്ങളാ, ദ ഫ്ലവറിംഗ് ട്രീസ്, പുഷ്പാലങ്കൃതമായിട്ടുള്ള മരങ്ങളാണ്, പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ള മരങ്ങൾ. അവിടെയുള്ള കബറിടങ്ങൾക്ക് കാവലാളായിട്ട് ആ സെമിട്രിയിൽ നിൽക്കുന്നതായി ഞാൻ കണ്ടു. ദ ബോർഡ്സ് ഓഫ് ദ ദീസ് ട്രീസ്, ഈ മരങ്ങളുടെ ഓരോ ശിഖരങ്ങളും മെയ്ഡ് സ്ലോ മൂവ്മെന്റ്സ്, അത് മെല്ലെ അനങ്ങുന്നുണ്ടായിരുന്നു, മെല്ലെ ചലിക്കുന്നുണ്ടായിരുന്നു. എന്തതിനാ, ദാറ്റ് റിവാബറേറ്റഡ് ആസ് ഡീപ് സൈറ്റ്സ്, ഈ മരിച്ച പോയ ആളുകളുടെ ആത്മാക്കൾ എന്ത് ചെയ്യുന്നു, സൈഡ്സ്, ഡീപ് സീഡ്സ്, അവര് സന്ദേഹിക്കുന്നത് പോലെ ആ മരങ്ങളുടെ ശിഖരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, റിവാബറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. റിവാബറേറ്റ് ചെയ്യുന്നതിനാൽ പ്രതിഫലിപ്പിക്കുക എന്നാണ്. ഈ മരിച്ചുപോയ ആളുകളുടെ ആത്മാക്കൾ അവരുടെ ഓരോ സൈഡ്സും ഓരോ ഏങ്ങലടിയും ഓരോ പുനർവിചിന്തനങ്ങളും എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ പരന്നു നിൽക്കുന്ന ഈ മരങ്ങളുടെ ശിഖരങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് എനിക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടാണ് ഈ ഓരോ വരികളും എന്ത് ചെയ്യുന്നത്, കവി നമുക്ക് മുൻപിൽ പറഞ്ഞ് തരുന്നത്. ഐ കുഡ് സീ ലോങ് സീമിംഗ്ലി എൻഡ്ലെസ് റോസ് ഓഫ് ടോം സ്റ്റോൺസ്. Above the stone were crosses like symbols that had put a final end to the lives of those who lay buried. There were simple tombstones near marble ones. Dukes and lords and ordinary workers and laborers had been buried side by side next to a marble tomb on which the various honors and titles that the deceased had been awarded were listed. Was the shadow of the wooden cross atop the tomb of an unknown person. The tomb of a virgin might lie close to that of a butcher. Altogether, the cemetery was a stage on which the light and the shade
play of life's mystery was enacted. ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കുക. വായിച്ചിട്ട് കിട്ടാത്ത വരികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വാക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ അർത്ഥങ്ങളോ സംശയങ്ങളോ ഞാൻ ദൂരീകരിച്ചു തരും. നമുക്ക് പാരഗ്രാഫിലോട്ട് വരാം. ഐ കുഡ് സീ ലോങ് സീമിംഗ്ലി എൻഡ്ലെസ് റോസ് ഓഫ് ടോം സ്റ്റോൺസ്. എനിക്ക് അങ്ങ് വളരെ അധികം ദൂരെ വരെ എനിക്ക് കാണാൻ സാധിക്കും. എന്താ നിരനിരയായിട്ട് നിർത്തിയിരിക്കുന്ന ടോം സ്റ്റോണുകളെ, അല്ലേ, കബറിടത്തിൻ്റെ മുകളിൽ ഓർമ്മപ്പെടുത്തലിനായിട്ട് വെച്ചിരിക്കുന്ന ആ കല്ലുകളെ എനിക്ക് എന്ത് ചെയ്യാന്ന്, അങ്ങ് ദൂരെ വരെയുള്ള കല്ലുകളെ വരെ എനിക്ക് കാണാൻ സാധിക്കും. എബവ് ദ സ്റ്റോൺ, ആ കല്ലുകൾക്ക് മുകളിൽ വേർ ക്രോസസ് ലൈക്ക് സിംബിൾസ്, ആ കുരിശടയാളത്തോട് കൂടിയിട്ടുള്ള സിംബലുകൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ സിംബലുകൾ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാറ്റ് ഹാഡ് പുട്ട് എ ഫൈനൽ എൻഡ് ടു ദ ലൈവ്സ് ഓഫ് ദൂസ് ഹൂലേ ബറീഡ്. ബറി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ, ശവം അടക്കുക എന്നാണ് അർത്ഥം, ദഹിപ്പിക്കുക എന്നൊക്കെയാണ് അല്ലേ. ഇവിടെ മണ്ണിൽ ദഹിപ്പിക്കപ്പെട്ടവരുടെ, ഈ മണ്ണിൽ അടക്കം ചെയ്യപ്പെട്ടവരുടെ ഏറ്റവും അവസാനത്തെ ജീവിതത്തിൻ്റെ ആ കല്ല്, അവസാനത്തെ ആ ജീവിതത്തിൻ്റെ ആ ഒരു നിമിഷം ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന തോന്നലോടുകൂടിയാണ് ഓരോ സ്റ്റോം സ്റ്റോണിൻ്റെയും ഓരോ ശവക്കല്ലുകളുടെയും മുകളിൽ ഈ കുരിശടയാളത്തോടു കൂടിയിട്ടുള്ള സിംബലുകൾ എന്ത് ചെയ്ത് വെച്ചിട്ടുള്ളത്, അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത്. There were simple tombstones near marble ones. വളരെ വില കൂടിയ മാർബിൾ സ്റ്റോണുകളോട്ട്, മാർബിൾ ശവക്കല്ലറകളുടെ തൊട്ടടുത്ത് തന്നെ വളരെ ലളിതമായിട്ടുള്ള പാവപ്പെട്ടവരുടെ ആ ശവക്കല്ലറകളും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഡ്യൂക്സ്, പ്രഭുക്കന്മാരുടെ, ലോർഡ്സ് അല്ലേ, പ്രഭുകളുടെ, ആൻഡ് ഓർഡിനറി വർക്കേഴ്സ്, സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ, ആൻഡ് ലേബേഴ്സ്, തൊഴിലാളികളുടെ, ജോലി എടുക്കുന്നവരെ, ഹാഡ് ബീൻ ബറീഡ് സൈഡ് ബൈ സൈഡ്. അവരുടെ എല്ലാം ബോഡി അടക്കം ചെയ്തിരിക്കുന്നത് സൈഡ് ബൈ സൈഡാണ് അല്ലേ. തൊട്ടടുത്ത് ഇവരുടെ എല്ലാം ശവകുടീരങ്ങൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് ടു എ മാർബിൾ ടോം, തൊട്ടടുത്ത് എനിക്ക് കാണാൻ സാധിച്ചത് ഒരു മാർബിൾ ടോമാണ്. മാർബിൾ ഫലകങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ശവക്കല്ലറ എനിക്ക് അവിടെ കാണാൻ സാധിച്ചു. ഓൺ വിച്ച് ദ വേരിയസ് ഹോണേഴ്സ് ആൻഡ് ടൈറ്റിൽസ്, ആ മാർബിൾ ഫലകത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന എന്താ, ദ വേരിയസ് ഹോണേഴ്സ്, അവന് കിട്ടിയ, ആ മരിച്ചുപോയ ആളുകൾക്ക് കിട്ടിയ ബഹുമതികൾ, ഹോണേഴ്സ് ബഹുമതികൾ ഏതൊക്കെയാണ്. ആൻഡ് ദ ടൈറ്റിൽസ്, അവന് കിട്ടിയിട്ടുള്ള ആ പേരിന് മുമ്പിൽ ചാർത്തപ്പെടുത്തിയിട്ടുള്ള ഭാഷാപദങ്ങൾ ഏതൊക്കെയാണ്, ടൈറ്റിൽസ്, ഹെഡിങ്സുകൾ ഏതൊക്കെയാണ്. ആൻഡ് ദ ഡിസീസ്ഡ് ഹാഡ് ബീൻ അവാർഡഡ് വെയർ ലിസ്റ്റഡ്, അല്ലേ, ഈ തൊട്ടടുത്ത് മരിച്ചു പോയിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള ആളുകളുടെ നീണ്ട നിര, പേരുകളുടെ ആ നീണ്ട നിരകൾ ഏതൊക്കെയാണ് തുടങ്ങിയ ഒട്ടനവധി വിശുദ്ധ വിവരണങ്ങൾ ആ മാർബിൾ ഫലകത്തിൽ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. പാസ് ദ ഷാഡ ഓഫ് ദ വുഡൻ ക്രോസ് എ ടോപ്പ് ദ ടോംബ് ഓഫ് ആൺ അൺനോൺ പേഴ്സൺ, അതിന് തൊട്ടടുത്തായിട്ട് പേരറിയില്ലാത്ത ഒരു സാധാരണക്കാരൻ്റെ ശവകുടീരവും എനിക്ക് കാണാൻ സാധിച്ചു. അതിൻ്റെ തൊട്ട് മുകളിൽ മരക്കുരിശോട്, അല്ലേ, മരം കൊണ്ടുണ്ടാക്കിയ ഒരു കുരിശും എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, സിമ്പലായിട്ട് അവിടെ കുത്തി അവിടെ നിർത്തിയിട്ടുണ്ട്. ദ ടോംബ് ഓഫ് എ വെർജിൻ മൈറ്റ് ലൈ ക്ലോസ് ടു ദാറ്റ് ഓഫ് എ ബുച്ചർ. വെർജിൻ എന്ന് പറഞ്ഞാൽ കന്യക എന്നാണ് അർത്ഥം, കന്യക. വെർജിൻ അല്ലേ, ക്രിസ്തു മത വിശ്വാസം അനുസരിച്ച് ക്രിസ്തുവിൻ്റെ അമ്മയെ വെർജിൻ മേരി എന്നാണ് നമ്മൾ വിളിക്കുക, പരിശുദ്ധ കന്യക എന്ന്. അതുപോലെ തന്നെ കന്യകയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്, വെർജിൻ എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നത് ഇതാണ്, ദ ടോംബ് ഓഫ് എ വെർജിൻ മൈറ്റ് ലൈ ക്ലോസ് ദാറ്റ് എ ബുച്ചർ, ഒരു കശാപ്പുകാരൻ്റെ തൊട്ടടുത്ത്
ഒരു കന്യകയെ അടക്കിയിരിക്കുന്നതായിട്ടും എനിക്ക് ആ സെമിട്രിയിൽ കാണുവാൻ സാധിച്ചു. ഓൾ ടുഗെദർ എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ദ സെമിട്രി വാസ് എ സ്റ്റേജ്. ഈ സെമിട്രി എന്താണ്? ഒരു വേദിയാണ്. On which the light and the shade play of life's mystery was enacted. ഓരോ മനുഷ്യന്റെ ജീവിതത്തെയും എന്ത് ചെയ്യുന്നു? ജീവിതത്തെയും അവരുടെ ഉയർച്ച താഴ്ചകളെയും ഒരു രഹസ്യമായിട്ട്, മിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? രഹസ്യം. ഒരു രഹസ്യമായിട്ട്, ഒരു വെളിച്ചമായിട്ട്, ഒരു നിഴലിൻ്റെ രൂപത്തിൽ കാണുന്ന രീതിയിൽ നമുക്ക് എവിടെ കാണാൻ സാധിക്കും? ഈ സെമിട്രിയിൽ കാണുവാൻ സാധിക്കും. അടുത്ത പാരഗ്രാഫ്. There was always a crowd of people who came with flowers to remember the dead on the anniversary of their deaths. The son at the tomb of the father at the tomb of the son, the lover to erupt in sighs over the memories of his love, the girl to offer tearful tributes to her beloved, the wife with a bouquet of love for the dead husband, the aged husband offering his shirt at the tomb of his long dead beloved. Yes, cemeteries could be described as the silent battlefield of emotions. ഈ പാരഗ്രാഫിൽ പറയുന്നത് ഇതാണ്. There was always a crowd of people who came with flowers to remember the dead on the anniversary of their death. ഓരോ ആളുകളും ജനനിബിഡമായി കൈകളിൽ ബൊക്കയുമെല്ലാം ഏന്തിക്കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവരുടെ മരണവാർഷികം ആഘോഷിക്കുന്ന ആ ദിവസങ്ങളിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർക്കുന്നതിന് വേണ്ടി കൈകളിൽ ബൊക്കയുമായിട്ട് എന്തു ചെയ്യാറുണ്ട്? ഈ സെമിറ്ററികളിൽ വരാറുണ്ട്. ദ സൺ അറ്റ് ദ ടോംബ് ഓഫ് ദ ഫാദർ, തൻ്റെ അച്ഛൻ്റെ കബറടത്തിന് മുമ്പിൽ ഓർമ്മകളുമായിട്ട് മകനും, ദ ഫാദർ അറ്റ് ദ ടോംബ് ഓഫ് ദ സൺ, എന്നാൽ അച്ഛൻ തൻ്റെ മകൻ്റെ മരണ ദിവസത്തെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി അച്ഛനും എന്ത് ചെയ്യാറുണ്ട്? ഇതേപോലെ സെമിറ്ററികളിൽ വരാറുണ്ട്. ദ ലവർ ടു എറപ്റ്റ് ദ സൈഡ്സ് ഓഫ് ദ മെമ്മറീസ് ഓഫ് ഹിസ് ലവ്. ഒരു കാമുകൻ തൻ്റെ സ്നേഹത്തിൻ്റെ ആ ഒരു ഇറപ്റ്റ് സൈഡ്സ് ആ ഒരു പൊട്ടിത്തെറിക്കലിൻ്റെ ഏങ്ങലടിയുമായിട്ട് തൻ്റെ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടി തൻ്റെ കാമിതാവിൻ്റെ ശവകുടീരത്തിൻ്റെ മുൻപിലും, അതേപോലെ തന്നെ ദ ഗേൾ ടു ഓഫർ ടിയർബിൾ ട്രബ്യൂസ് ടു ഹെയർ ബിലവഡ്, ഒരു പെൺകുട്ടി തൻ്റെ കാമുകൻ്റെ ഓർമ്മ ദിവസം തൻ്റെ കൃതജ്ഞത ഒരു ശ്രദ്ധാഞ്ജലിയായിട്ട് കാമുകൻ്റെ കബറടത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയും, അതേപോലെ തന്നെ ദ വൈഫ് വിത്ത് എ ബൊക്കറ്റ് ഓഫ് ലവ് ഫോർ ദ ഡെഡ് ഹസ്ബൻഡ്, ഒരു ഭാര്യ തൻ്റെ ഭർത്താവിൻ്റെ കബറടത്തിൻ്റെ മുൻപിൽ ഒരു കൂട്ടം പുഷ്പങ്ങളുമായി ആ തൻ്റെ സ്നേഹത്തിൻ്റെ ആ ഒരു ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയും, the aged husband offering his heart at the tomb of his long dead beloved, oru valare prayadhikyam chennittulla oru bhartavu thanikku munbe vittu poya thante bhariyude smaranakku munpil thante bhariyude snehathinte munpil shraddhanjali arpikkunnathinu vendiyum. ഇങ്ങനെ ഒരുപാട് ആളുകൾ വിവിധ ഉദ്ദേശങ്ങളോട് കൂടി ഈ സെമിറ്ററികൾ എന്ത് ചെയ്യാറുണ്ട്? സന്ദർശിക്കാറുണ്ട്. യെസ്, അതെ, നമുക്ക് പറയാൻ സാധിക്കും സെമിറ്ററീസ് കുഡ് ബി ഡിസ്ക്രൈബ്ഡ് ആസ് ദ സൈലന്റ് ബാറ്റിൽ ഫീൽഡ് ഓഫ് ഇമോഷൻസ്. വികാര വായ്പകളുടെ നിശബ്ദമായിട്ടുള്ള ബാറ്റിൽ ഫീൽഡാണ്. ബാറ്റിൽ ഫീൽഡ് എന്ന് പറഞ്ഞാൽ യുദ്ധം നടക്കുന്ന സ്ഥലം അല്ലേ, യുദ്ധം നടക്കുന്ന സ്ഥലത്തെയാണ് ബാറ്റിൽ ഫീൽഡ് എന്ന് പറയുന്നത് അല്ലേ. നിശബ്ദമായിട്ടുള്ള വികാര വായ്പകളുടെ ഒരു യുദ്ധക്കളമാണ് ഓരോ സെമിത്തേരികളും ഓരോ സെമിത്തേരികളും എന്ന് വളരെ ഉറച്ചു തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളെ കാണാൻ സാധിക്കുമ്പോൾ പറയുവാൻ സാധിക്കും. ഐ വാസ് സ്റ്റാൻഡിങ് അണ്ടർ ദ ഷെയ്ഡ് ഓഫ് എ പോപ്പുലർ ട്രീ, എ മ്യൂട്ട് ഒബ്സർവർ, ദ ബൊക്കെ വാസ് സ്റ്റിൽ ഇൻ മൈ ഹാൻഡ്സ്, ഐ വാസ് നോട്ട് ഏബിൾ ടു ഡിസൈഡ് വെയർ ടു പ്ലേസ് ഇറ്റ്. It was then that I saw an old lady with a huge bouquet cradled in her arms, an old man with a walking stick
followed her. They came towards the tree. I could then see that the old man was carrying a new toy, an airplane of silvery white color. നമ്മൾ ആലോചിക്കണം, നമ്മുടെ ഓരോ യാത്രകളും അവസാനിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ ഓരോ യാത്രയുടെ അവസാനത്തിലും നമ്മൾ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഓരോ സമ്മാനങ്ങളായിട്ട് മാറുവാൻ വേണ്ടി ഈ പാഠത്തിൻ്റെ ഓരോ വരികൾക്കിടയിലും ഒളിഞ്ഞുകിടക്കുന്ന ആ ഒരു സന്ദേശം ഇതാണ്. ഇവിടെ പറയുന്നത്, ഐ വാസ് സ്റ്റാൻഡിങ് അണ്ടർ ദ ഷെയ്ഡ് ഓഫ് എ പോപ്പുലർ ട്രീ. വളരെ പ്രശസ്തമായ ആ സെമിട്രിയിൽ വളരുന്ന വളരെ പ്രശസ്തമായ ഒരു മരത്തിൻ്റെ അടിയിൽ, ആ മരത്തിൻ്റെ നിഴലിൻ്റെ അടിയിൽ ഞാൻ എന്ത് ചെയ്തു, ഞാനിങ്ങനെ നിന്നു. എ മ്യൂട്ട് ഒബ്സർവർ. മ്യൂട്ട് എന്ന് പറഞ്ഞാൽ അറിയാലോ, നിശബ്ദമായിട്ടുള്ള ഒരു ഒബ്സർവർ. ഒബ്സർവർ എന്ന് പറഞ്ഞാൽ നിരീക്ഷകൻ എന്നാണ് അർത്ഥം. ഒരു നിശബ്ദനായിട്ടുള്ള നിരീക്ഷകനെ പോയ അല്ലെ, ആ വളരെ വലിയ മരത്തിൻ്റെ ആ ഷെയ്ഡിൻ്റെ താഴെ, ആ തണലിൻ്റെ താഴെ ഞാനിങ്ങനെ എല്ലാവരെയും നിരീക്ഷിച്ചു കൊണ്ട് ഇങ്ങനെ നിന്നു. The bouquet was still in my hands. ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആ bouquet ഇപ്പോഴും എന്തുണ്ടായിരുന്നു, എൻ്റെ കൈകളിൽ ഉണ്ടായിരുന്നു. I was not able to decide where to place it. ഈ bouquet എവിടെയാണ് കൊണ്ടുപോയി സമർപ്പിക്കേണ്ടത് എന്നുള്ളത് ഇതുവരെ എനിക്ക് അറിയില്ല. ഇതെവിടെയാണ് പ്രതിഷ്ഠിക്കേണ്ടത് എന്നൊരു തീരുമാനം ഇതുവരെ എനിക്ക് എടുക്കുവാൻ സാധിച്ചിട്ടില്ല. ഇറ്റ് വാസ് ദെൻ ദാറ്റ് ഐ സോ എൻ ഓൾഡ് ലേഡി വിത്ത് എ ഹ്യൂജ് ബൊക്കേ ക്രാഡിഡ് ഇൻ ഹെയർ ആംസ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ടു ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീ ഒരു വളരെ വലിയ ഒരു പൂക്കെട്ടുമായിട്ട്, പുഷ്പങ്ങളുടെ വളരെ വലിയൊരു ശേഖരവുമായിട്ട് ആ സ്ത്രീ മെല്ലെ സെമിട്രിയിലോട്ട് പ്രവേശിക്കുന്നു. ഒരു കുട്ടിയെ താരാട്ട് പാട്ടി പാടുന്നത് പോലെ, ഒരു താരാട്ട് പാട്ടി ഉറക്കുന്നത് പോലെ ആ വളരെ വലിയ ബൊക്കെ ആ പഴയ വൃദ്ധയായ സ്ത്രീയുടെ കൈകളിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആൻ ഓൾഡ് മാൻ, വളരെ വൃദ്ധയായിട്ടുള്ള ഒരു മനുഷ്യൻ, വിത്ത് എ വാക്കിംഗ് സ്റ്റിക്ക്, അദ്ദേഹം ആ ഒരു ഊന്നുവടിയുടെ സഹായത്തോടു കൂടി ഫോളോയിഡ് ഹെയർ, ആ വൃദ്ധയായിട്ടുള്ള സ്ത്രീയെ അദ്ദേഹവും എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, അനുഗമിക്കുന്നുണ്ടായിരുന്നു. ദേ കെയിം ടുവേഴ്സ് ദ ട്രീ. അവർ രണ്ടുപേരും ഒരു മരത്തിൻ്റെ മുൻപിൽ വന്നു നിന്നു. ഐ കുഡ് ദെൻ സീ ദാറ്റ്. അപ്പോൾ എനിക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും എന്ത്, ദ ഓൾഡ് മാൻ വാസ് ക്യാരിങ് എ ന്യൂ ടോയ്. ആ വൃദ്ധനായിട്ടുള്ള ആ മനുഷ്യൻ്റെ കയ്യിൽ ഒരു വളരെ പുതിയതായിട്ടുള്ള ഒരു കളിപ്പാട്ടവും കൂടി ആ വൃദ്ധനായ മനുഷ്യൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ എയ്റോപ്ലെയിൻ ഓഫ് സിൽവറി വൈറ്റ് കളർ? വളരെ വെള്ളിയുടെ, സിൽവർ അല്ലെ, വെള്ളിയുടെ കളറോട് അത്രയും മാത്രം നല്ല വെട്ടിത്തിളങ്ങുന്ന കളറോട് കൂടിയിട്ടുള്ള ഒരു പുതിയ എയ്റോപ്ലെയിൻ ആരുടെ കയ്യിലുണ്ടായിരുന്നു, ആ വൃദ്ധൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. They stopped at a small grave. Flowering creepers grew beside it. The old lady placed the bouquet to one side and cleaned the tombstone. The old man picked up all the dry flowers and leaves lying around and threw them away. Then the old woman placed the bouquet at the head of the tombstone and ran her hand over it. As if she were affectionately patting a small boy. The old man wound up the toy plane and placed it on the ground where it began to run around making quite a din. ഈ പാരഗ്രാഫിൽ കവി പറയുന്ന ഇതാണ്, ഈ രണ്ട് പേരും, ഈ വൃദ്ധ ദമ്പതികൾ രണ്ടുപേരും, ദ സ്റ്റോപ്ഡ് അറ്റ് എ സ്മോൾ ഗ്രേവ്. അവർ രണ്ടുപേരും ചെന്നു നിന്നത് വളരെ ചെറിയ ഒരു ശവകുടീരത്തിൻ്റെ മുൻപിലാണ്. ഗ്രേവ് എന്ന് പറഞ്ഞാൽ ശവകുടീരം, ഒരു വളരെ ചെറിയൊരു ശവകുടീരത്തിൻ്റെ മുൻപിലാണ്. ഫ്ലവറിങ് ക്രീപ്പേഴ്സ് ഗ്രൂ ബിസൈഡ് ഇറ്റ്. ആ ശവകുടീരത്തിൻ്റെ ചുറ്റുപാടും പുഷ്പങ്ങളുള്ള വള്ളിച്ചെടികൾ ഇങ്ങനെ പടർന്നു പന്തലിച്ച് കിടപ്പുണ്ടായിരുന്നു. ക്രീപ്പേഴ്സ് വള്ളിച്ചെടി. The old lady placed the bouquet to one side. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ബൊക്കെ,
ആ സ്ത്രീ ഒരു സൈഡിലോട്ട് എടുത്തു വെച്ചു. ആൻഡ് ക്ലീൻഡ് ദ ടോം സ്റ്റോൺ. എന്നിട്ട് ആ ശവക്കല്ലറ പരിപൂർണമായിട്ട് ആ സ്ത്രീ എന്ത് ചെയ്തു, വൃത്തിയാക്കി, ക്ലീൻ ചെയ്തു. ദ ഓൾഡ് മാൻ പിക്ക്ഡ് അപ്പ് ഓൾ ദ ഡ്രൈ ഫ്ലവേഴ്സ്. ആ ശവകുടീരത്തിന് മുകളിൽ കരിഞ്ഞുണങ്ങി കിടന്നിരുന്ന എല്ലാ പുഷ്പങ്ങളും എടുത്തു മാറ്റി. ആ വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ ആ കരിഞ്ഞ പുഷ്പങ്ങളെയെല്ലാം എടുത്തു മാറ്റി. ആൻഡ് ത്രൂ ദം എവേ. എന്നിട്ട് എന്ത് ചെയ്തു, അവിടെ ഇവിടെ കിടന്ന പുഷ്പങ്ങളെല്ലാം പെറുക്കിയെടുത്ത് അദ്ദേഹം അതെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞു. ദെൻ അതിനുശേഷം ദ ഓൾഡ് വുമൺ പ്ലേസ്ഡ് ദ ബൊക്കെ അറ്റ് ദ ഹെഡ് ഓഫ് ദ ടോം സ്റ്റോൺ. താൻ കൊണ്ടുവന്ന ആ ബൊക്കെ ആ വൃദ്ധയായ സ്ത്രീ എടുത്തിട്ട് ആ ശവകുടീരത്തിൻ്റെ തലക്കൽ വെച്ചു. As if she were affectionately patting a small boy. ഒരു ചെറിയ കുട്ടിയെ വളരെയധികം സ്നേഹത്തോടുകൂടി തലോടുന്നത് പോലെ ആ സ്ത്രീ എന്ത് ചെയ്തു, ആ ശവക്കല്ലറയുടെ മുകളിൽ, ആ ശവക്കല്ലറയുടെ മുകളിൽ വെച്ച പുഷ്പത്തിന് മുകളിൽ ഇങ്ങനെ കൈയോടിച്ചു. വേർ ഇറ്റ് ബിഗാൻ ടു റൺ അറൗണ്ട്. ദ ഓൾഡ് മാൻ വൂണ്ട് അപ്പ് ദ ടോയ് പ്ലെയിൻ ആൻഡ് പ്ലേസ്ഡ് ഇറ്റ് ഓൺ ദ ഗ്രൗണ്ട്. അപ്പോൾ ആ വൃദ്ധനായിട്ടുള്ള ആ മനുഷ്യൻ എന്ത് ചെയ്തു, ആ വളരെയധികം വെപ്രാളത്തോടുകൂടി ആ തൻ്റെ പുതിയ ആ എയറോപ്ലെയിൻ ഓണാക്കി നിരത്ത് വെച്ചു. ആൻഡ് വേർ ഇറ്റ് ബിഗാൻ ടു റൺ അറൗണ്ട്. അദ്ദേഹം ആ എയറോപ്ലെയിൻ ആ ശവകുടീരത്തിൻ്റെ ചുറ്റും എന്ത് ചെയ്തു, വളരെ മെല്ലെ വലയം വെക്കുവാൻ വേണ്ടി തുടങ്ങി. എങ്ങനെ, മേക്കിംഗ് ക്വയറ്റ് എ ഡിം. ഒരു മുഴക്കത്തോടുകൂടി, ഒരു ഇരമ്പലുളവാക്കിക്കൊണ്ട് ആ എയറോപ്ലെയിൻ ആ ശവകുടീരത്തിൻ്റെ ചുറ്റും മെല്ലെ ഇങ്ങനെ കറങ്ങി നടന്നു. The old man gave a satisfied smile. വളരെ സംതൃപ്തി നിറഞ്ഞ ഒരു ചിരിയോടുകൂടി ആ വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ എന്ത് ചെയ്തു, കോട്ടം മെല്ലെ എഴുന്നേറ്റു. ആൻഡ് placed the toy among the flowering creepers. എന്നിട്ട് ആ കളിപ്പാട്ടം എടുത്ത് ആ ഈ ശവകുടീരത്തിൻ്റെ മുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന ആ പുഷ്പങ്ങളുടെ നടുക്ക് കൊണ്ടുപോയി ഈ കളിപ്പാട്ടം ആ ശവകുടീരത്തിന് മേൽ സമർപ്പിച്ചു. Chicka born no tear, he bade Chicka good night. Chicka born no tear എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷയാണ്. അവരുടെ ഭാഷയിൽ ആ കുട്ടിയോട് നിന്നിട്ട് അവരെന്ത് ചെയ്യുകയാണ്, അവർ യാത്ര പറയുകയാണ്. ബേഡ് ചിക്ക ഗുഡ് നൈറ്റ്. എന്നിട്ട് ഒരു ശുഭരാത്രി ആ കുട്ടിക്ക് നേർന്നുകൊണ്ട് എന്ത് ചെയ്തു, അവർ പോകുവാൻ വേണ്ടി എഴുന്നേറ്റു. ദ ലേഡി ഓൾസോ ഗോട്ട് അപ്പ് ആൻഡ് ബേഡ്. ആ സ്ത്രീയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് കൈകൾ കൊണ്ട് ആ കുട്ടിക്ക് യാത്രാമംഗളങ്ങൾ നേർന്നു. ദ ഓൾഡ് കപ്പിൾ വെന്റ് അവേ ഫ്രം ദെയർ. ആ വൃദ്ധരായിട്ടുള്ള ദമ്പതികൾ തങ്ങളുടെ കുട്ടിക്ക് ആ ചെറിയ ശവകുടീരത്തിനുള്ളിൽ കിടക്കുന്ന മനുഷ്യൻ ആരാണോ അദ്ദേഹത്തിന് യാത്രാമംഗളങ്ങൾ നേർന്നുകൊണ്ട് മെല്ലെ മെല്ലെ അവിടം വിട്ടുപോയി. ദർ വിത്തൗട്ട് ഹാവിങ് ഷെഡ് എനി ടീയേഴ്സ് ഓർ മെയ്ഡ് എനി സീൻസ്. അവിടെ യാതൊരു വിധത്തിലുള്ള സീനുകളും ക്രിയേറ്റ് ചെയ്യാതെ, ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാതെ ആ വൃദ്ധരായിട്ടുള്ള ദമ്പതികൾ അവിടം വിട്ട് പോയി. അടുത്ത പാരഗ്രാഫ്, ദ ലാസ്റ്റ് പാരഗ്രാഫ്, ഇതിലാണ് നമ്മുടെ കൺക്ലൂഷൻ വരുന്നത്. ആഫ്റ്റർ ദ ഡിസപ്പിയേർഡ് ഫ്രം വ്യൂ. അവരവിടെ നിന്ന് വിട്ട് പോയതിന്, അവരവിടെ നിന്ന് അപ്രത്യക്ഷമായതിന് ശേഷം, ഡിസപ്പിയർ ചെയ്യാനോ അപ്രത്യക്ഷമാകാം, എൻ്റെ കാഴ്ചയിൽ നിന്ന് അവർ അപ്രത്യക്ഷമായതിന് ശേഷം, ഐ സ്ലോലി അപ്രോച്ച് ദ ഗ്രേവ്. ഞാൻ മെല്ലെ എന്ത് ചെയ്തു, അവർ പുഷ്പചക്രം സമർപ്പിച്ച ആ കളിപ്പാട്ടം സമർപ്പിച്ച ആ ശവകുടീരത്തിൻ്റെ അരികിലേക്ക് ഞാൻ മെല്ലെ കടന്നു ചെന്നു. And read what was etched there. എന്നിട്ട് അവിടെ ആലേഖനം ചെയ്ത് വെച്ച കാര്യം ഞാൻ വായിച്ചു. ചിക്കോ പിസാനി. അവിടെ എഴുതി വെച്ച ഇതിങ്ങനെയാണ്, ചിക്കോ പിസാനി ആ കുട്ടിയുടെ പേരാണ്. ബോൺ 1906, 1906 ജനിക്കുകയും, ഡെത്ത് 1915, 1915 മരിക്കുകയും ചെയ്തു. So the old couple was coming to see the bedroom of their son who had died 35 years ago. ആ വൃദ്ധരായിട്ടുള്ള ദമ്പതികൾ അവിടെ വന്നത് 35 വർഷങ്ങൾക്ക് മുൻപ് തങ്ങളുടെ മണിയറയ്ക്കുള്ളിൽ ഉണ്ടായിട്ടുള്ള ആ സമ്മാനത്തെ വീണ്ടും വീണ്ടും കാണുന്നതിന് വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്തത്, ആ ശവകുടീരത്തിന് മുൻപിൽ വന്ന് നിന്നത്. നേം
they might be led by the belief that their 9-year-old son was lying asleep there. അവരുടെ ഏറ്റവും വളരെ വലിയ വിശ്വാസം എന്ന് പറയുന്നത് അവരുടെ 9 വയസ്സ് പ്രായമായിട്ടുള്ള ആ കുട്ടി ഇപ്പോഴും അവിടെ കിടന്ന് ഉറങ്ങുകയാണ് എന്നുള്ളൊരു വിശ്വാസമാണ് അവരുടെ മനസ്സിലുള്ളത്. They did not seem to realize that അവർക്കൊന്നും യാതൊരു കാര്യവും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. If their son were alive, he would have been a middle-aged man of 44 years. തൻ്റെ കുട്ടി ഇപ്പോഴും ഉണ്ടായിരുന്നുവെങ്കിൽ 44 വയസ്സുള്ള ഒരു മധ്യവയസ്കൻ ആ കുട്ടി ആയേനെ എന്നുള്ള ഒരു വിശ്വാസമൊന്നും അവർക്കില്ല. അവർക്കിപ്പോഴും ആ കുട്ടി 9 വയസ്സ് ഓളം പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയാണ്. ഫോർ ദം അവർക്ക് ചിക്കോ വുഡ് ഓൾവേസ് ബി എ സ്മോൾ ബോയ്. ചിക്കോ എന്ന് പറയുന്നത് ഇപ്പോഴും അവർക്കെന്താണ് വളരെ ചെറിയ ഒരു കുട്ടിയാണ്. ക്രേസി അബൌട്ട് ന്യൂ ടോയ്സ് പുതിയ പുതിയ കളിപ്പാട്ടങ്ങളോട് വളരെയധികം ഭ്രമമുള്ള വളരെ ചെറിയ ഒരു കുട്ടിയായിട്ടാണ് ഈ കുട്ടിയെ അവരിപ്പോഴും കാണുന്നത്. ഐ പ്ലേസ്ഡ് മൈ ബൊക്കെ അറ്റ് ദ ടോം ദാറ്റ് ഹാഡ് ഇമ്മോർട്ടലൈസ്ഡ് ചിക്കോസ് ചൈൽഡ്. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ബൊക്കെ ആ കുട്ടിയുടെ ശവകുടീരത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിച്ചു. എന്തിനു വേണ്ടിയാ പ്രതിഷ്ഠിച്ചേ? ആ കുട്ടിയുടെ കുട്ടിക്കാലത്തെ അനശ്വരമാക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ സമ്മാനമായിട്ട് ആ ബൊക്കെ ആ കുട്ടിയുടെ ശവകുടീരത്തിൽ സമർപ്പിച്ച് ഞാനും എന്ത് ചെയ്തു, ആ ശവകുടീരത്തിൽ നിന്ന് മെല്ലെ വിടവാങ്ങുകയാണ് ചെയ്തത്. ഇതോടുകൂടി നമ്മുടെ പാഠം ഇവിടെ കഴിഞ്ഞു. ഇവിടെ പറയുന്നത് തൻ്റെ ജീവിതയാത്രയിലൂടെ പി ബി ഷെല്ലിയെ കാണാൻ വന്ന ആ ലേഖകൻ തൻ്റെ സമ്മാനം വേറൊരു കുട്ടിയുടെ ചൈൽഡ് ഹുഡിനെ കുട്ടിത്തത്തെ തൻ്റെ ആ കുട്ടിയുടെ കുട്ടിക്കാലത്തെ അനശ്വരമാക്കുന്നതിന് വേണ്ടി തൻ്റെ ബൊക്കെ ആ കുട്ടിയുടെ കബറടത്തിന് മുൻപിൽ പ്രതിഷ്ഠിക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണിത് അല്ലേ. ഇതിൽ വളരെ സാഹിത്യാത്മകപരമായി വളരെ നമുക്ക് ഇമാജിനറി ചെയ്യാൻ കഴിയുന്ന രീതിയിൽ വളരെ രസകരമായിട്ടാണ് എസ് കെ പൊറ്റക്കാട് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പാഠം നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഓരോ ജീവിതയാത്രയുടെ അവസാനങ്ങളിലും നമുക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്മാനങ്ങൾ എന്ന് പറയുന്നതും ഈ കാലയളവുകളിൽ ഇതാണ്. എല്ലാവർക്കും പാഠം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്ത് നോക്കുക. കൂടുതൽ ആക്ടിവിറ്റീസ് എല്ലാം ഈ പാഠത്തിൽ നിന്ന് എക്സാമിന് വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.